അപ്പൊ നിലവിൽ ഒരു സംഭവം ട്രെൻഡിങ്ങിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അവരുടെ പ്രൊഫൈൽ പിക്ചറിലും സ്റ്റോറീസിലും സ്റ്റാറ്റസിലും എല്ലാം അവർ കാർട്ടൂൺ ഫോട്ടോ ആണ് ഇടുന്നത് അവരുടെ തന്നെ മുഖത്തിന്റെ. അപ്പൊ പലരും ഇതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പല യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റി വീഡിയോസ് ഒക്കെ ചെയ്തുകൊണ്ട് പലർക്കും ഈ ടോപ്പിക്കിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ മാർക്ക് സഗർബക്കിന്റെ കാർട്ടൂൺ ഫോട്ടോ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്, മാർക്ക് അളിയന്റെ. അപ്പൊ മാർക്ക് അളിയന്റെ മുഖം എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം കാർട്ടൂൺ ഫോട്ടോ എല്ലാം ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ മെയിൻ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇടാൻ പോവാണ് മാർക്ക് അളിയൻ്റെ. അപ്പോൾ അതിനകത്ത് ഞാൻ ഇടാൻ പോവാണ് ഡേറ്റ വിടമാട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താവുമെന്നൊക്കെ മാർക്ക് അളിയൻ്റെ മുഖം. ഞാൻ പിന്നെ തമ്മിനകത്തും ഞാൻ ഇടുന്നുണ്ട് മാർക്ക് അളിയൻ്റെ മുഖമൊക്കെ. അപ്പം നമുക്ക് നോക്കാം മാർക്ക് അളിയൻ്റെ മുഖം എങ്ങനെയാവുമെന്ന്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ടൂൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ടൊക്കെ സെർച്ച് ചെയ്യാനേ ഉള്ളൂ ടൂൺ ആപ്പൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കുറച്ച് യൂസർ ഇന്റർഫേസ് ഒക്കെ വരുമായിരിക്കും. അതിനകത്ത് അവർ വരും നിങ്ങൾ പേ ചെയ്യണം, ഇത് പേ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾ ബാക്കിൽ നിന്ന് അടിച്ചാൽ മതി. അപ്പൊ അതെല്ലാം പോയിക്കോളും. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മെയിൻ എഡിറ്റിംഗ് സംഭവം എല്ലാം കാണിച്ചു തരാൻ പോകും. അപ്പൊ നിങ്ങൾ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടായിരിക്കും, ക്യാമറയുടെയും ഗാലറിയുടെ. അപ്പൊ ഞാനിപ്പോൾ ഗാലറിയുടെ ഓപ്ഷനകത്താണ്, അതിനകത്ത് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ സെക്ഷനകത്താണ് ഞാനിപ്പം ഇരിക്കുന്നത്. അപ്പം മാർക്കളി എൻ്റെ ഫോട്ടോ ഞാൻ തപ്പുമാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ യൂഷ്വലി ഈ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ അപ്പോൾ യൂട്യൂബ് വീഡിയോസിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് രഹസ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എവിടെ പോകുന്നു ഞാൻ ഓർക്കുക, മേളിലെങ്ങാണ്ടായിരുന്നു ഇതല്ല. അപ്പോൾ ഞാൻ വേറൊരു സംഭവം കൂടെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ നമ്മുടെ ഡേറ്റയോ വൈഫൈയോ എല്ലാം ഓൺ ആണെങ്കിൽ ഈ ഫോട്ടോ പ്രോസസ്സ് ആവത്തുള്ളൂ. ആ ഒരു സംഭവം കൂടെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എൻ്റെ വൈഫൈ ഒക്കെ ഓഫാണ്, ഡേറ്റ എല്ലാം ഓഫാണ്. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതിനകത്ത് ഒരു കണക്ഷൻ പ്രോബ്ലം ആണ്. എനിക്കൊന്ന് അവർക്ക് ആഡ്സ് എല്ലാം കാണിക്കാൻ വേണ്ടിയായിരിക്കും അവരങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാനൊന്ന് ഓൺ ചെയ്ത് നോക്കാം വൈഫൈ കണക്റ്റ് ആയതിനു ശേഷം ഇത് വർക്കാവുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഫൈനലി വൈഫൈ ഒക്കെ ഈ ഫോണകത്ത് കണക്റ്റ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് കാണുമായിരിക്കും. അപ്പോൾ ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് വരുമല്ലോ എന്ന് ട്രൈ അഗൈൻ ഞെക്കിയിട്ട്. അപ്പോൾ ഇവിടെ പതുക്കെ പതുക്കെ ഒക്കെ ഫോട്ടോ ഇതൊക്കെ ആവുന്നുണ്ട്. എനിക്കൊന്ന് അവർക്ക് ആഡ്സ് മെയിനായിട്ട് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്നു ടൂൺ ആപ്പ് പ്രോ നിങ്ങൾ വാങ്ങണമെന്ന്, അത് കാരണം നിങ്ങൾക്ക് ആഡ്സ് വരത്തില്ല, വാട്ടർമാർക്ക് വരത്തില്ല, ഇതുപോലത്തെ ഓപ്ഷൻസൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, ജസ്റ്റ് സ്കിപ്പ് അടിച്ചാൽ മതി. 179 സൗദി റിയാലാണ് ഇവർ ചോദിക്കുന്നത്, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് സ്കിപ്പ് അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ആഡ്സൊക്കെ കാണിക്കുന്നുണ്ട്, ഇത് ശല്യമല്ലേ. അപ്പോൾ ഫൈനലി നിങ്ങൾക്ക് മാർക്കളിയനെയൊക്കെ കാണാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങളൊരു കാര്യം നോട്ടീസ് ചെയ്ത് കാണാതിരിക്കും, അതിനകത്ത് നിങ്ങൾക്ക് നേരത്തെ ഞാൻ യൂസ് ചെയ്ത ഫോട്ടോയ്ക്ക് അകത്ത് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തെല്ലാം റിമൂവ് ആയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ തന്നെ ചെയ്യുന്നതാണ്, ഈ ആപ്ലിക്കേഷൻ മീൻ ഫേസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വേറെ വല്ല ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമുക്ക് തന്നെ ഇറേസ് ചെയ്യേണ്ടി വന്നായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറെ വേറെ മോഡ്സ് ഒക്കെ ഉണ്ട്, ഇതുപോലത്തെ മോഡ്സ്, അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും ആഡ് ആപ്ലിക്കേഷൻ്റെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ ആഡ്സ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ആഡ്സ് ഒന്നുമല്ല. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ 2-3 മിനിറ്റ് കഴിഞ്ഞ് ഒരു ആഡ്സ് ഒക്കെ വരികയും, പക്ഷേ ഇതിനകത്ത് വേറെ ടൈപ്പ് ആഡ്സ് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന പ്ലെയിൻ സംഭവമാണ്. അപ്പോൾ അതാണ് എനിക്ക് ബെറ്റർ ഓവറോൾ. വേറൊരു സംഭവം കൂടെ നിങ്ങൾ നോട്ടീസ് ചെയ്ത് കാണാനായിരിക്കും, നിങ്ങൾ ഈ ഫോട്ടോ സേവ് ചെയ്യാൻ പോകുമ്പോൾ അവർ പറയുകയാണ് ഫസ്റ്റ് അവർ പറയുന്നുണ്ട് പേ ചെയ്യാനൊക്കെ നിങ്ങൾ ഇയർലി പേയ്മെൻറ്റും മന്ത്ലി പേയ്മെൻറ്റൊക്കെ, അതിൻ്റെ താഴെ നിങ്ങൾക്ക് ടൂൺ ആപ്പിൻ്റെ വാട്ടർമാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ഡൗൺ സൈഡ് തന്നെയാണ് ഈ ആപ്ലിക്കേഷനകത്ത്. അപ്പോൾ അതിനകത്ത് ഒരു ട്രിക്കുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് വാട്ടർമാർക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മോഡ് ആപ്ലിക്കേഷൻ വല്ലതും യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കൈൻ മാസ്റ്ററിനകത്ത് ഇതുപോലത്തെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കൈൻ മാസ്റ്ററിൻ്റെ ഒഫീഷ്യൽ ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് വാട്ടർമാർക്ക് കൊണ്ട് നിങ്ങൾ പേ ചെയ്യേണ്ടി വരുമായിരിക്കും. ഞാനൊക്കെ യൂസ് ചെയ്യുന്ന മോഡ് ആപ്ലിക്കേഷനാണ് കൈൻ മാസ്റ്ററിൻ്റെ. അപ്പോൾ അതിനകത്ത് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ അതിനും ഒരു ട്രിക്കൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി ഇതുപോലൊക്കെ തന്നെ. അത് കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ക്രോപ്പ് ചെയ്താൽ മതി ഇതിൻ്റെ സൈഡ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അതും നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സേവ് ചെയ്യാം. നമുക്ക് കഴുത്തിൻ്റെ മുകളിലാണ് എനിക്ക് വേണ്ടത്, ഷർട്ടിൻ്റെ ഭാഗമൊന്നും വേണ്ട, എനിക്ക് കഴുത്തിൻ്റെ ഭാഗം മതി. അപ്പോൾ കഴുത്തിൻ്റെ അവിടം വരെ ഞാൻ സേവ് ചെയ്യുന്നുള്ളു. അപ്പോൾ ടൂൺ ആപ്ലിക്കേഷൻ്റെ ഇതും വരത്തില്ല. അപ്പോൾ ഓവറോൾ എല്ലാം ആയിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് സേവ് ചെയ്യാണ് ഈ ഫോട്ടോ. അപ്പോൾ ഓവറോൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിക്സാർട്ടോ അല്ലെങ്കിൽ പിക്സൽ ലാബിലോട്ട് പോകണം. ഇപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസും എല്ലാം ആഡ് ചെയ്യണമെങ്കിൽ ഫൈനലി ഞാൻ പിക്സൽ ലാബ് ആപ്ലിക്കേഷനിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്താണ് ഞാൻ യൂഷ്വലിൻ്റെ വീഡിയോസിന് വേണ്ടി തംബ്നെയിൽസ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മാർക്ക് അളിയൻ്റെ ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു സംഭവം കൂടെ ചെയ്യണം, അതാണ് ഇമ്പോർട്ട് ഫോട്ടോസ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളൊരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്യണം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ
ഇട്ട് തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എവിടെയെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മോസ്റ്റ് കോമൺ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തതന്നേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഇടണം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഫേസ് ഇവിടെ വെക്കണം, ഈ കോസ്റ്റ്യൂമിനകത്ത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇറേസ് ചെയ്യണം ഈ ഫോട്ടോ, മാർക്കളീൻ്റെ ഫോട്ടോ നിങ്ങൾ ഇറേസ് ചെയ്യണം. അപ്പോൾ ഇറേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾ കോസ്റ്റ്യൂം ഇടണം. അപ്പോൾ നേരത്തെ ഞാൻ യെല്ലോ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു യൂസ് ചെയ്തത്, പക്ഷേ എനിക്ക് തോന്നി അതൊന്നും കൊള്ളത്തില്ല. എന്ന് വെച്ചാൽ കോസ്റ്റ്യൂമും യെല്ലോ ആണ്, അതുകൊണ്ട് ഞാൻ വൈറ്റ് തന്നെ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കാണായിരിക്കും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം യെല്ലോ ആണ്. അപ്പോൾ മാർക്കളീൻ്റെ നിങ്ങൾ ഇപ്പോൾ കണ്ണ് നോക്കുകയാണ്, അതും യെല്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് വൈറ്റാണ് പോയതെന്ന്. അപ്പോൾ ഇതോടെ ഒന്നും എല്ലാം ഒന്നും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഈ മാർക്കളീൻ്റെ മുഖം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് മേളി വരാം, ഇത് റിമൂവ് ചെയ്യണം. അപ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കുമായിരിക്കും, പക്ഷേ എല്ലാം സെറ്റാകും. മാർക്കളീൻ്റെ മുഖമൊക്കെ വെക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഫേസിൻ്റെ കളറും പിന്നെ ഇതിൻ്റെ കളറും മാച്ച് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും. അതിൻ്റെ നിങ്ങളെയുണ്ട്, അതും ആകെ നിങ്ങൾ ഇറേസ് ചെയ്യണം. ഇതുപോലത്തെ സംഭവം യൂസ് ചെയ്തിട്ട്, അപ്പോൾ ഇതുപോലത്തെ സംഭവം യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇറേസ് ചെയ്യണം. അപ്പോൾ പതുക്കെ ഇറേസ് ചെയ്യണം, കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം, എന്നാലേ ഇതാവത്തുള്ളൂ. കറക്റ്റായിട്ട് മുട്ടാത്ത രീതിയിൽ ചെയ്യണം. ഇപ്പോൾ സൈസ് കുറച്ച് കുറയ്ക്കാം, പിന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ വെട്ടണം. കുറച്ച് ടൈം എടുക്കുമായിരിക്കും, പക്ഷേ വെർത്താണ് ഇതിന്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടൊക്കെ ചെയ്ത് ഓക്കെ, ഓൾമോസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾ വെക്കണം. അപ്പോൾ മാർക്കളീനായിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ടിൽറ്റ് ചെയ്ത് നിങ്ങൾ വെക്കണം. അപ്പോൾ കറക്റ്റായിട്ടൊക്കെ ആവുമായിരിക്കും. അപ്പോൾ മാർക്കളീൻ്റെ മുഖവും കോസ്റ്റ്യൂമിൻ്റെ ഇതും മാച്ചായിട്ടുണ്ട് അവസാനം നിങ്ങൾ നോക്കുവാണെങ്കിൽ. പക്ഷേ ഇതോടെ എൻ്റെ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് വേറൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്, അതൊരു സർപ്രൈസാണ്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമായിരിക്കും ഞാൻ എഴുതിയിട്ടുണ്ട് ഡേറ്റ വിടമാട്ടേന്ന്. അപ്പോൾ മാർക്കളീൻ്റെ മെയിൻ സംഭവമാണ് ഡേറ്റ വിടമാട്ടേന്ന്. പിന്നെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ട് സബ്സ്ക്രൈബ് എന്ന്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേ ഉള്ളൂ ഒരു റിക്വസ്റ്റ്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോസ് വീണ്ടും കാണും, ആ ഒരു റിക്വസ്റ്റേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ വീണ്ടും ഞാൻ ഫേസ് ക്യാമിലോട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള ഈ വീഡിയോ അകത്ത് ഞാൻ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിലെ ഡിപ്പിലിടാം, ഫേസ്ബുക്കിൻ്റെ ഇടാം, ഇൻസ്റ്റാഗ്രാമോ ട്വിറ്ററോ യൂട്യൂബോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡീപ്പിലൊക്കെ ഇടാൻ പറ്റും, സ്റ്റോറീസിലോ സ്റ്റാറ്റസിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനകത്തും സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്ക് ഹാൻഡിൽസിനകത്തൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇതുള്ളത് ഈ വീഡിയോക്കകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാറ്റ്സ് ഇറ്റ് ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ്.